ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മളത് അധ്യായം 13 എടുക്കേണ്ടത് നമ്മള് 12ാമത്തെ അധ്യായത്തില് നമ്മൾ 64 നിയാമക തത്വങ്ങൾ നമ്മൾ കണ്ടു. ഇനി അതില് നമ്മൾ പറഞ്ഞല്ലേ ലാസ്റ്റത്തെ 5 ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ഏറ്റവും ദിവസേന നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളതാണ്. ഭക്തിയിൽ മുന്നേറാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടതാണ് ആ ലാസ്റ്റത്തെ 5. ആദ്യത്തെ 3 പ്രധാനപ്പെട്ടതാണ്. കാരണം ഭക്തിയിലേക്ക് കടക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ആദ്യത്തെ 3 വേണം. അതേപോലെ തന്നെ ലാസ്റ്റത്തെ 5 പ്രധാനപ്പെട്ടതാണ്. അപ്പൊ നമ്മള് ലാസ്റ്റത്തെ 5. അപ്പൊ ഈ 13ാമത്തെ അധ്യായത്തില് ഈ ലാസ്റ്റത്തെ 5 പറയുന്നതാണ് ഈ 13ാമത്തെ അധ്യായം. അപ്പൊ 12ാമത്തെ അധ്യായത്തിൽ 64 നിയാമക തത്വങ്ങൾ പറഞ്ഞു. ഇനി അതില് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ലാസ്റ്റത്തെ 5 ഒന്നും കൂടി പറയുന്നതാണ് ഇവിടെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭക്തിര സേവനത്തിന്റെ 5 പ്രബല രൂപങ്ങൾ. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ നമുക്കറിയാമായ 5 ഏതൊക്കെയാണ്? ഏറ്റവും പ്രധാനപ്പെട്ട 5. പൂർത്തി സേവ, പൂർത്തി ആരാധന, ഭാഗവത ശ്രവണം, സംസർഗം, മധുരവാസം, ഭക്തിപൂർവ്വമുള്ള ഭഗവാന്റെ തിരുനാമം മധുരാവാസം, ഉന്നത ശ്രേണിയിലുള്ള ഭക്തന്മാരുമായുള്ള സമ്പർക്കം, ഭഗവാന്റെ തിരുനാമ ഉരുവിടൽ, 64 മധുരാവാസം, ഭക്തിപൂർവ്വമുള്ള മൂർത്തിയാരാധന. അപ്പൊ ഫസ്റ്റ് എന്ന് പറഞ്ഞ വിഗ്രഹാരാധന, ഭാഗവത പാരായണം, നാമജപം, സത്സംഗം, ഭക്തന്മാരുമായിട്ടുള്ള ഒരു സംഘം, പിന്നെ മധുരാവാസം. ഈ 5 കാര്യങ്ങളാണ് തിരുനാമ ഉരുവിടൽ ഏറ്റവും പ്രധാനപ്പെട്ട പറഞ്ഞതിൽ എല്ലാവരും ചെയ്യേണ്ടതായിട്ടുള്ള ഈ 64 ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ 5 കാര്യങ്ങൾ നമ്മൾ ഡെയിലി ചെയ്തു പോകണമെന്ന് നമുക്ക് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഈ 5 കാര്യങ്ങൾ ഒന്നും കൂടി എടുത്തു പറയാണ് രൂപഗോസ്വാമി പറഞ്ഞത്. ഒന്നാമത്തത് മൂർത്തിയാരാധന, ഭക്തിപൂർവ്വമുള്ള മൂർത്തിയാരാധന. രൂപഗോസ്വാമി പറയാണ്, പ്രിയപ്പെട്ട സുഹൃത്തെ, ഭൗതിക ലോകത്തെ നിന്റെ ചങ്ങാതികളുമായിട്ടുള്ള കൂട്ടുകെട്ടിൽ നിന്നുണ്ടാകുന്ന ആനന്ദം അനുഭവിക്കാൻ ആഗ്രഹമുള്ള ആളാണ് നീയെങ്കിൽ കേശിഘട്ട, അതായത് വൃന്ദാവനത്തിലെ സ്നാനഘട്ടത്തിന്റെ പേരാണ് കേശിഘട്ടയുടെ തീരത്ത് നിൽക്കുന്ന കൃഷ്ണനെ നോക്കരുത്. അദ്ദേഹം ഗോവിന്ദനാണ്. അത്യന്തം വശ്യമാണ് അദ്ദേഹത്തിന്റെ കണ്ണുകൾ. ഓടക്കുഴ നെറുകയിൽ മയിൽപീലി, ആകാശത്തിലെ നറുനിലാവിൽ കുളിച്ച് വെട്ടിത്തിളങ്ങുന്ന തിരുവുടൽ. ഹരേ കൃഷ്ണ. അപ്പോൾ എന്താ പറഞ്ഞത്? പ്രിയ സുഹൃത്തെ, ഭൗതിക ലോകത്തെ നിന്റെ ചങ്ങാതികളുമായിട്ടുള്ള കൂട്ടുകെട്ടിൽ നിന്നുണ്ടാകുന്ന ആനന്ദം അനുഭവിക്കുക. അതായത് നിനക്ക് ഭൗതികതയാണ് ഇഷ്ടമെങ്കിൽ, ഭൗതികതായിട്ടുള്ള കൂട്ടുകാരെയാണ് നിനക്ക് വേണ്ടതെങ്കിൽ നീ എന്ത് ചെയ്യരുത്? നീ കേശിഘട്ടിലെ വൃന്ദാവന സ്നാനഘട്ടത്തുള്ള കൃഷ്ണനെ നീ നോക്കാൻ പാടില്ല. കാരണം കൃഷ്ണൻ എങ്ങനെയാണ്?
ഗോവിന്ദനാണ്. അത്യന്തം വശ്യമാണ് അദ്ദേഹത്തിന്റെ കണ്ണുകൾ. കയ്യിൽ ഓടക്കുഴല്, നെറുകയിൽ മയിൽപ്പീലി, ആകാശത്തിലെ നറുനീലാവിൽ കുളിച്ച് വെട്ടിത്തിളങ്ങുന്ന തിരുവുടൽ. ഇത്രയൊക്കെയുള്ള ആ ഭഗവാനെ നീ നോക്കിക്കഴിഞ്ഞാൽ നിനക്ക് എന്തിലേക്ക് മാറും? നീ ഭഗവാന്റെ ആകർഷണത്തിൽ നീ ഭഗവാനിലേക്ക് ആകർഷിക്കും. അപ്പൊ നിനക്ക് ഭൗതിക ലോകത്തെ ചങ്ങാതികളുമായിട്ട് ഉള്ള കൂട്ടുകെട്ട് അതാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ നീ ഒരിക്കലും ഈ വൃന്ദാവനത്തിലെ സ്നാനഘട്ടത്തിലുള്ള കൃഷ്ണനെ നോക്കരുതെന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. വീട്ടിൽ വെച്ച് പൂജിക്കുന്ന ശ്രീമൂർത്തിയോട്, അതായത് കൃഷ്ണ വിഗ്രഹത്തോട് സ്നേഹമുള്ള ആൾ സമൂഹത്തോടും സുഹൃത്തുക്കളോടും മറ്റുമുള്ള ബന്ധം മറക്കുമെന്ന് സാരം. അതിനാൽ വീട്ടിൽ കൃഷ്ണ വിഗ്രഹം സ്ഥാപിച്ച് സകുടുംബം അതിനെ ആരാധിക്കേണ്ടത് ഓരോരുത്തരുടെയും ധർമ്മമാണ്. കൂടെ വീട്ടിൽ വെച്ച് പൂജിക്കുന്ന ശ്രീമൂർത്തിയോട്, അതായത് കൃഷ്ണ വിഗ്രഹത്തോട് സ്നേഹമുള്ള ആളാണെങ്കിൽ എന്ത് വേണം? സമൂഹത്തോടും സുഹൃത്തുക്കളോടുമുള്ള ബന്ധം മറക്കുമെന്ന് സാരം. അപ്പൊ ഭഗവാനിലേക്ക് നമുക്ക് ആകർഷണം വരുമ്പോ എന്താണ് പറഞ്ഞത്? ഭഗവാനോട് ആസക്തി കൂടും തോറും ഭൗതികമായ കാര്യങ്ങളിൽ നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും? വിരക്തി വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഭഗവാന്റെ വിഗ്രഹത്തോട്, ഭഗവാനോട് ആഗ്രഹം ഉണ്ടെങ്കിൽ, സ്നേഹം ഉണ്ടെങ്കിൽ സമൂഹത്തോടും സുഹൃത്തുക്കളോടും മറ്റുമുള്ള ബന്ധം മറക്കുമെന്ന് സാരം. അപ്പൊ അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യണം? വീട്ടില് കൃഷ്ണ വിഗ്രഹം വെച്ച് അതിനെ ആരാധിക്കേണ്ടത് ഓരോരുത്തരുടെയും ധർമ്മമാണ്. രണ്ടാമത്തത് ഭാഗവത പാരായണം. രൂപഗോസ്വാമി പറയുന്നത്, എന്റെ വങ്കനായ സുഹൃത്തെ, ഫലകാംക്ഷയോടുള്ള കർമ്മങ്ങളുടെ ഫലത്തെയും സാമ്പത്തിക നേട്ടങ്ങളെയും മുക്തിയെയും എല്ലാം അപവദിക്കുന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ മംഗളദായകത്വത്തെ കുറിച്ച് നിങ്ങൾ ഒട്ടാകെ കേട്ടിരിക്കുമല്ലോ. ഇനിയിപ്പോൾ ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്ന ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ ശ്ലോകങ്ങൾ ക്രമേണ നിങ്ങളുടെ കർണങ്ങളിലൂടെ ഹൃദയത്തിലെത്തുന്ന കാര്യം തീർച്ചയായും. അപ്പൊ രൂപഗോസ്വാമി പറയുന്നതാണ്, എന്റെ വങ്കനായ സുഹൃത്തെ, ഫലകാംക്ഷയോടുള്ള കർമ്മങ്ങളുടെ ഫലത്തെയും സാമ്പത്തിക നേട്ടങ്ങളെയും മുക്തിയെയും എല്ലാം അപവദിക്കുന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ മംഗളദായകത്വത്തെ കുറിച്ച് കേട്ടിരിക്കുമല്ലോ. അപ്പൊ ഇനിയിപ്പോൾ ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്ന ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ ശ്ലോകങ്ങൾ ക്രമേണ നിങ്ങളുടെ കർണങ്ങളിലൂടെ ഹൃദയത്തിൽ എത്തുമെന്ന കാര്യം തീർച്ചയായി. അപ്പോ ഭഗവാന്റെ ഫലകാംക്ഷയോടുള്ള കർമ്മങ്ങളുടെ ഫലത്തെയും സാമ്പത്തിക നേട്ടങ്ങളെയും മുക്തിയെയും എല്ലാം അപവദിക്കുന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ മംഗളദായകത്തെ കുറിച്ച് നിങ്ങൾ ഒട്ടൊക്കെ കേട്ടിരിക്കുമല്ലോ. അപ്പൊ നമ്മള് ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലത്തെ, സാമ്പത്തിക നേട്ടത്തിന്, മുക്തി, ഇതിനെ കുറിച്ച് അപവദിക്കുന്ന ഭാഗവതത്തിന്റെ മംഗളദായകത്വത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടാവില്ല. പിന്നെ ഇപ്പോ ഭഗവാന്റെ വിലാസങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്ന ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ ശ്ലോകങ്ങൾ ക്രമേണ നിങ്ങളുടെ കർണങ്ങളിലൂടെ ഹൃദയത്തിലെത്തുമെന്ന കാര്യം തീർച്ചയായും. അപ്പൊ നമ്മള് ഭാഗവതം കേൾക്കുമ്പോൾ നമ്മൾ എങ്ങനെയാ കേൾക്കേണ്ടത്? ഇങ്ങനെ ആദ്യമേ തൊട്ട് നമ്മൾ കേട്ടു തുടങ്ങണം. അപ്പൊ അത് കേട്ട് നമുക്ക് എന്ത് കേൾക്കാം? ദശമസ്കന്ധത്തിലേക്ക് വരുമ്പോ ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്ന ആ ഭാഗം എത്തുമ്പോ ക്രമേണ നമ്മുടെ കർണങ്ങളിലൂടെ ഹൃദയത്തിലെത്തുമെന്ന കാര്യം തീർച്ചയാണെന്ന് പറഞ്ഞു. അപ്പൊ ഭാഗവതം ശ്രവിക്കും തോറും നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും? നമുക്ക് പരിപൂർണത വന്നുകൊണ്ടിരിക്കുന്നതാണ് പറയുന്നത്. സാമ്പത്തിക ലാഭം, അനുഷ്ഠാനപരമായ കർമ്മങ്ങളുടെ ഫലം, സായുജ്യം എന്നിവയെല്ലാം ചപ്പുചവറ് പോലെ എറിഞ്ഞു കളയാതെ ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കാനാവില്ലെന്ന് ഭാഗവതത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭാഗവതം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? സാമ്പത്തിക ലാഭം, അനുഷ്ഠാനപരമായ കർമ്മങ്ങളുടെ ഫലം, സായുജ്യം, ഈ കാര്യങ്ങൾ എറിഞ്ഞു കളയാതെ നമുക്ക് ഭാഗവതം മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭക്തിയുടെ സേവനത്തെ കുറിച്ച് മാത്രമാണ് ഭാഗവതം പറയുന്നത്. പരിത്യാഗത്തിന്റെ സത്ത ഉൾക്കൊണ്ട ശ്രീമദ് ഭാഗവതം പഠിക്കുന്ന ആളിനെ മാത്രമേ ദശമസ്കന്ധത്തിൽ വിവരിച്ചിരിക്കുന്ന ലീലാവിലാസങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പൊ ഭാഗവതത്തിൽ പറയുന്നത് അതിനെ കുറിച്ചാണ്, ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് ഭാഗവതത്തിൽ പറയുന്നത്. അപ്പൊ പരിത്യാഗത്തിന്റെ സത്ത ഉൾക്കൊണ്ട ശ്രീമദ് ഭാഗവതം പഠിക്കുന്ന ആൾക്ക് മാത്രമാണ് എന്ത് സാധിക്കുന്നത്? ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഈ സാമ്പത്തിക ലാഭമോ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമോ മുക്തി, മുക്തി ആഗ്രഹിക്കുന്നവർക്ക് ഭാഗവതം മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അത് ചപ്പുചവറ് പോലെ എറിഞ്ഞു കളയണമെന്ന് പറഞ്ഞാൽ എങ്കിൽ മാത്രമേ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. മൂന്നാമത്തത് ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം, ഉന്നത ശ്രേണിയിലുള്ള ഭക്തന്മാരുമായുള്ള സമ്പർക്കം. ഒരു ഭക്തൻ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, എന്റെ കണ്ണുനീര് കൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ട ഭഗവത് സ്വരൂപം കണ്ടതിന് ശേഷം എന്റെ ശരീരം വിറകൊണ്ടതും ഭൗതിക കർമ്മങ്ങൾ ചെയ്യുന്നതിൽ അദ്ദേഹം എന്നെ പരാജയപ്പെടുത്തിയതും അത്ഭുതകരമായിരിക്കുന്നു. എനിക്ക് വീട്ടിൽ മൗനമായിരിക്കാൻ വയ്യ. എപ്പോഴും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു യഥാർത്ഥ ഭക്തനെ കണ്ടുമുട്ടാൻ ഭാഗ്യമുണ്ടാകുന്ന നിമിഷം തന്നെ കൃഷ്ണനെ കുറിച്ച് കേൾക്കാനും മനസ്സിലാക്കാനും ഔത്സുക്യം കാണിക്കണമെന്നു സാരം. അതായത്
കൃഷ്ണാവബോധത്തിൽ തൽപരനാകണമെന്നർത്ഥം. അപ്പൊ ഒരു ഭക്തൻ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, എന്റെ കണ്ണീര് കൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ട ഭഗവത് സ്വരൂപം കണ്ടതിന് ശേഷം, ഒരു ഭക്തൻ പറഞ്ഞതാണ്, ഭക്തന്റെ കണ്ണീര് കൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ട ഭഗവാന്റെ സ്വരൂപം കണ്ടതിന് ശേഷം എന്റെ ശരീരം വിറകൊണ്ടതും ഭൗതിക കർമ്മങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് അദ്ദേഹം എന്നെ പരാജയപ്പെടുത്തിയതും അത്ഭുതകരമായിരിക്കുന്നു. അപ്പൊ അതിനുശേഷം എന്ത് സംഭവിച്ചു? ശരീരം വിറകൊള്ളാനും ഭൗതിക കർമ്മങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് എന്നെ പരാജയപ്പെടുത്താനും ആർക്ക് സാധിച്ചു? ഭഗവാന് സാധിച്ചത് അത്ഭുതകരമാണ്. എനിക്ക് വീട്ടിൽ മൗനിയായിരിക്കാൻ വയ്യ. അദ്ദേഹം എപ്പോഴും എപ്പോഴും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു യഥാർത്ഥ ഭക്തനെ കണ്ടുമുട്ടാൻ ഭാഗ്യമുണ്ടാകുന്ന നിമിഷം തന്നെ കൃഷ്ണനെ കുറിച്ച് കേൾക്കാനും മനസ്സിലാക്കാനും ഔത്സുക്യം കാണിക്കുമെന്ന് സാരം. അതായത് കൃഷ്ണാവബോധത്തിൽ തൽപരനാണെന്ന് അർത്ഥം. അപ്പൊ നമ്മൊരു യഥാർത്ഥ ഭക്തനെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എങ്ങനെയായിരിക്കും? ഇതേപോലെ ആയിരിക്കും. എപ്പോഴും നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ നമുക്ക് ആഗ്രഹം ഉണ്ടാവും. ഭഗവാനെ കുറിച്ച് പറയാനും ഭഗവാനെ കുറിച്ച് കേൾക്കാനും നമ്മൾ ഔത്സുക്യം കാണിക്കുമെന്നും മനസ്സിലാക്കുക. അതായത് കൃഷ്ണാവബോധത്തിൽ താല്പര്യം ഉണ്ടാകുന്ന അർത്ഥം. ഒരു യഥാർത്ഥ ഭക്തൻ എന്ന് പറഞ്ഞാൽ ആരാണ്? നമുക്ക് ആരെ കണ്ടാലാണോ നാമം ജപിക്കാൻ തോന്നുന്നത്, നമുക്ക് ആരെ കണ്ടാലാണോ നമുക്ക് നാമം ജപിക്കാൻ വരുന്നത്, അതാണ് ആര്? യഥാർത്ഥ ഭക്തൻ എന്ന് പറയുന്നത്. അവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നാമം ജപിക്കാനായിട്ട് തോന്നും. അതാണ് യഥാർത്ഥ ഭക്തന്മാരെന്ന് പറയുന്നത്. ഭഗവാന്റെ തിരുനാമം ഉരുവിടൽ. സദാ ഭഗവത് കീർത്തനങ്ങൾ പാടുന്ന നാരദന്റെ കയ്യിലെ വീണ കമ്പികളുടെ കമ്പനങ്ങൾ പുണ്യാത്മാക്കൾക്ക് കേൾക്കാൻ കഴിയുമത്രേ. ഇതേ കമ്പനങ്ങൾ എന്റെ കർണപടങ്ങൾ കടന്നിരിക്കുന്നു. ഞാൻ സദാ ഭഗവത് സാന്നിധ്യം അനുഭവിച്ചറിയുന്നു. ഭൗതിക സുഖത്തോടുള്ള എന്റെ ആസക്തി ക്രമേണ ഇല്ലാതാകുന്നു. അപ്പൊ സദാ ഭഗവത് കീർത്തനങ്ങൾ പാടുന്ന നാരദന്റെ കയ്യിലെ വീണ കമ്പികളുടെ കമ്പനങ്ങള് പുണ്യാത്മാക്കൾക്ക് കേൾക്കാൻ കഴിയുമത്രേ. ഇതേ കമ്പനങ്ങള് എന്റെ കർണപുടങ്ങൾ കടന്നിരിക്കുന്നു. ഞാൻ സദാ ഭഗവത് സാന്നിധ്യം അനുഭവിച്ചറിയുന്നു. അപ്പൊ ഭൗതിക സുഖത്തോടുള്ള എന്റെ ആസക്തി ക്രമേണ ഇല്ലാതാകും. അപ്പൊ എന്താ പറഞ്ഞത്? സദാ ഭഗവത് കീർത്തനങ്ങൾ പാടുന്ന നാരദന്റെ കയ്യിലെ വീണ കമ്പികളുടെ കമ്പനങ്ങള് പുണ്യാത്മാക്കൾക്ക് കേൾക്കാനായിട്ട് കഴിയുമത്ര. അപ്പൊ ഇതേ കമ്പനങ്ങള് എന്റെ കർണപുടങ്ങൾ കടന്നിരിക്കുക. അപ്പൊ ഇതേ കമ്പനങ്ങൾ എങ്ങനെയാണ്? ഇതേ കമ്പനങ്ങൾ എന്റെ കർണപുടങ്ങൾ കടന്നിരിക്കുന്നു. ഞാൻ സദാ ഭഗവത് സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞു. ഭൗതിക സുഖത്തോടുള്ള എന്റെ ആസക്തി ക്രമേണ ഇല്ലാതാകും. അപ്പൊ ഭഗവാന്റെ നാമം ഉരുവിടുമ്പോ സദാ കീർത്തനങ്ങൾ പാടുന്ന നാരദന്റെ കയ്യിലെ വീണ കമ്പികളുടെ കമ്പനങ്ങൾ പുണ്യാത്മാക്കൾക്ക് കേൾക്കാൻ കഴിയുന്നു. ഇതേ കമ്പനങ്ങൾ എന്താണ്? എന്റെ കർണപുടങ്ങൾ കടന്നിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ നാമം നിരന്തരം ഉരുവിടുമ്പോ നമുക്ക് പിന്നെന്താണ്? നമ്മളെ ചെവിയില് കർണപുടങ്ങളില് എപ്പോഴും നമുക്ക് എന്ത് തോന്നിക്കൊണ്ടിരിക്കും? ഭഗവാന്റെ ആ നാമം നമുക്ക് ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും. ഭഗവാന്റെ സാന്നിധ്യം സദാ അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. മാത്രമല്ല ഭൗതിക സുഖത്തോടുള്ള ആസക്തി ക്രമേണ ഇല്ലാതാവുകയും ചെയ്യും. സദാ ഭഗവാന്റെ നാമം ഉരുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇനി അടുത്തത് മധുരാവാസം. ശ്രീല രൂപഗോസ്വാമി പറയുന്നത്, പക്ഷികളുടെ കളകൂജനം കൊണ്ട് മുഖരിതമായ കദംബ വൃക്ഷങ്ങളുടെ ഇടയിൽ യമുനാ തീരത്ത് നിൽക്കുന്ന ഭഗവാന്റെ സുന്ദര രൂപം ഞാൻ ഓർക്കുന്നു. ഈ ഓർമ്മകൾ സൗന്ദര്യത്തിന്റെയും പരമാനന്ദത്തിന്റെയും അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ അലകൾ സദാ എന്നിൽ വന്നടിക്കുന്നു. അപ്പൊ രൂപഗോസ്വാമി പറയുന്നത്, പക്ഷികളുടെ കളകൂജനം കൊണ്ട് മുഖരിതമായ കദംബ വൃക്ഷങ്ങളുടെ ഇടയിൽ യമുനാ തീരത്ത് നിൽക്കുന്ന ഭഗവാന്റെ സുന്ദര രൂപം. ഭഗവാന്റെ എങ്ങനെയാണ് പറഞ്ഞത്? പക്ഷികളുടെ കളപൂജനം കൊണ്ട് മുഖരിതമായ കദംബ വൃക്ഷങ്ങളുടെ ഇടയില് യമുനാ തീരത്ത് നിൽക്കുന്ന ഭഗവാന്റെ സുന്ദര രൂപം ഞാൻ ഓർക്കുന്നു. ഈ ഓർമ്മകൾ എങ്ങനെയാണ് പറഞ്ഞത്? സൗന്ദര്യത്തിന്റെയും പരമാനന്ദത്തിന്റെയും അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ അലകൾ സദാ എന്നിൽ വന്നടിക്കുന്നു. അപ്പൊ സൗന്ദര്യത്തിന്റെയും പരമാനന്ദത്തിന്റെയും അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ അലകള് സദാ എന്നിൽ വന്ന് അടിക്കുകയാണ് ചെയ്യുന്നത്. ഭൗതിക ലോകത്തിലേക്ക് ഒരിക്കലും മടങ്ങണ്ട എന്ന് തോന്നിപ്പിക്കുന്ന അത്ര മനോഹരമാണ് മഥുരാ മണ്ഡലം. മഥുരയും വൃന്ദാവനവും സർവാതിശയായ സ്ഥലത്താണ് ഈ സ്ഥിതി ചെയ്യുന്നതെന്ന് ഈ വിശേഷണങ്ങൾ തെളിയിക്കുന്നു. ഇല്ലെങ്കിൽ ഈ സ്ഥലങ്ങൾക്ക് നമ്മുടെ അതീന്ദ്രിയ ഭാവങ്ങളെ ആവാഹിച്ചെടുക്കുവാൻ സാധിക്കുമായിരുന്നില്ല. ഇത്തരം അതീന്ദ്രിയ ഭാവങ്ങൾ മഥുരയിലോ വൃന്ദാവനത്തിലോ കടക്കുന്ന നിമിഷത്തിൽ തന്നെ മാറ്റമില്ലാതെ നമ്മിൽ ഉണർത്തപ്പെടുന്നുണ്ട്. അപ്പൊ മഥുര വൃന്ദാവനം എന്ന് പറയുന്നത് എത്ര പറയുന്നത്? ഒരിക്കലും ഭൗതികതയിലേക്ക് മടങ്ങണ്ട എന്ന് തോന്നിപ്പിക്കുന്ന അത്ര മനോഹരമാണ് എന്ത്? മഥുരാ മണ്ഡലം എന്ന് പറയുന്നത്. മഥുരയും വൃന്ദാവനവും സർവാതിശായിയായ
സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ഈ വിശേഷണം തെളിയിക്കുന്നു. കാരണം അത്രയും പ്രധാനപ്പെട്ട വിശേഷപ്പെട്ട സ്ഥലമാണ് എന്ത് മധുര വൃന്ദാവനം. അപ്പൊ അത് മധുര വൃന്ദാവനം അത്രയും മനോഹരമാണ്. ഭൗതിക ലോകത്തിലേക്ക് ഒരിക്കലും മടങ്ങണ്ട എന്ന് തോന്നിപ്പിക്കുന്ന അത്ര മനോഹരമാണ് മധുര മണ്ഡലം. ഇല്ലെങ്കിൽ ഈ സ്ഥലങ്ങൾക്ക് നമ്മുടെ അതീന്ദ്രിയ ഭാവങ്ങളെ ആവാഹിച്ചെടുക്കാനായിട്ട് സാധിക്കുമായിരുന്നില്ല. ഇത്തരം അതീന്ദ്രിയ ഭാവങ്ങൾ മധുരയിലോ വൃന്ദാവനത്തിലോ കടക്കുന്ന നിമിഷത്തിൽ തന്നെ മാറ്റമില്ലാതെ നമ്മിൽ ഉണർത്തപ്പെടുന്നുണ്ട്. അപ്പൊ ഇത്രയും അതീന്ദ്രിയമായ ഭാവങ്ങള് മധുരയിലോ വൃന്ദാവനത്തിലോ കടക്കുന്ന നിമിഷത്തിൽ തന്നെ മാറ്റമില്ലാതെ നമ്മളിൽ ഉണർത്തപ്പെടും. അപ്പൊ ഈ 5 കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒന്നാമത്തത് എന്താണ്? ഒന്നാമത്തെ പോയിന്റ് പറഞ്ഞത് വിഗ്രഹാരാധന, രണ്ടാമത്തത് ഭാഗവത പാരായണം, മൂന്നാമത്തത് സത്സംഗം, നാലാമത്തത് നാമജപം, അഞ്ചാമത്തത് മധുരാവാസം. ഇതില് മധുരാവാസം എന്ന് പറഞ്ഞാൽ മധുരയിൽ പോയിട്ട് താമസിക്കല്ല. നമ്മൾ എന്ത് വേണം? നമ്മൾ നിൽക്കുന്ന സ്ഥലത്തെ നമ്മൾ മധുരയാക്കി മാറ്റണം. എങ്ങനെയാണ് നമുക്കത് സാധിക്കുന്നത്? എങ്ങനെയാ നമുക്ക് മധുരയാക്കി മാറ്റാൻ സാധിക്കുക? ഭക്തിയുത സേവനത്തിലൂടെ നാമസങ്കീർത്തനങ്ങൾ കൊണ്ട് വിഗ്രഹത്തിന് ഏത് എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുക. നാമം ജപിച്ചും ഭാഗവതം ശ്രവിച്ചും നമ്മൾ ഇതേപോലെ തന്നെ ഭക്തന്മാരുമായിട്ടുള്ള ഇടപഴകിയും എല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ വീട്ടിലിരുന്നിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ നിൽക്കുന്ന സ്ഥലം നമുക്ക് മധുരയാക്കി മാറ്റാൻ സാധിക്കും. അതായത് മധുര എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഉള്ളത് കൊണ്ടാണ് മധുര ഈ വിശേഷം. അപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാക്കണമെങ്കിൽ എന്ത് വേണം? ഏത് സമയത്തും ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാനെ കുറിച്ച് സ്മരിച്ചുകൊണ്ട് എല്ലാ പ്രവർത്തികളും ചെയ്യുക. ഓട്ടോമാറ്റിക്കലി നമ്മളെ വീട് എന്തായിട്ട് മാറും? ഭഗവാന്റെ വീടായിട്ട് മാറും. കാരണം ഭഗവാൻ അവിടെ വന്നിരിക്കാൻ തുടങ്ങും അല്ലെ? കാരണം ഭഗവാനെ സദാ സ്മരിച്ചുകൊണ്ടിരുന്നാൽ ഭഗവാൻ അവിടെ ഉണ്ടാവും. അപ്പൊ അത് എന്തായിട്ട് മാറി? മധുര വൃന്ദാവനമായിട്ട് മാറി. ശ്രീല പ്രഭുപാദരുടെ വൈചിത്യം. ഈ 5 തൂണുകളിൽ ശ്രീല പ്രഭുപാദർ ഇസ്കോൺ സ്ഥാപിച്ചു. ശ്രീല പ്രഭുപാദർ ഇസ്കോൺ സ്ഥാപിച്ചത് ഈ 5 തൂണുകളിലാണ്. ഒന്ന് മൂർത്തി ആരാധന. എല്ലാ ക്ഷേത്രങ്ങളിലും എന്തുണ്ടാവും? ഡെയിലി ആരാധന ഉണ്ടാവും. പിന്നെ ദിവസേന ഭാഗവതം ക്ലാസ്. എല്ലാ ഇസ്കോണിന്റെ സെന്ററുകളിലും രാവിലെ എന്തുണ്ട്? ഭാഗവതം ക്ലാസ് ഉണ്ടാവും. ഭക്തന്മാരുടെ സംഘം കൂട്ടായ്മയുണ്ട്. നാമസങ്കീർത്തനം രാവിലെ വൈകുന്നേരം ഒക്കെ നാമസങ്കീർത്തനം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വൃന്ദാവനത്തിലെ മായപ്പൂരിലുള്ള വാർഷിക ഉത്സവങ്ങൾ, മധുരാവാസം. അപ്പൊ നമ്മള് അവിടെ പോയി താമസിച്ച് അവിടുത്തെ ഉത്സവങ്ങളിലൊക്കെ പങ്കെടുക്കും. അപ്പൊ ഈ 5 കാര്യം ശ്രീല പ്രഭുപാദർ ഇസ്കോണുകളിൽ നിർബന്ധമാക്കിയിട്ടുള്ള കാര്യമാണ്. ഈ 5 കാര്യത്തിലാണ് ഇസ്കോൺ നിലനിൽക്കുന്നത്. ഇസ്കോണിന്റെ തൂൺ എന്ന് പറയുന്നത് ഈ 5 കാര്യങ്ങൾ. ഈ 5 ഭക്തിപരമായ പ്രവർത്തനങ്ങൾ ഒരു പ്രാരംഭ ഭക്തനിൽ പോലും ഭക്തിജന്യമായ ഹർഷോന്മാദം ഉളവാക്കാൻ പോകുന്നത്ര ശക്തമാണെന്ന് രൂപഗോസ്വാമി പറയും. അപ്പൊ ഈ 5 കാര്യങ്ങൾ അത്രയും ശക്തമായിട്ടുള്ള കാര്യങ്ങളാണിത്. ഒരു പ്രാരംഭ ഭക്തന്, ഒരു തുടക്കക്കാരനായിട്ടുള്ള ഒരു ഭക്തന് പോലും ഭക്തിയിലേക്ക് കടക്കാൻ സാധിക്കുന്ന അത്രയും ഹർഷോന്മാദം ഉളവാക്കുന്നത്ര ശക്തമാണെന്ത്? ഈ 5 കാര്യങ്ങളും. അങ്ങനെ ഭാവഭക്തി ഉണർത്തുന്നതിന് ഇസ്കോൺ ഏറ്റവും ശക്തമാണ്. അപ്പൊ ഈ 5 കാര്യങ്ങളും നമ്മൾ ഡെയിലി ചെയ്യേണ്ടതാണ്. നമ്മള് ഈ ഭക്തിയിൽ ആഗ്രഹിക്കുന്ന, നമ്മളെ ഉള്ളില് ഭക്തി ഉണ്ടാവണം, ഭഗവാനെ കുറിച്ച് അറിയണം, ഭഗവാന്റെ ഭക്തനാകണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും എന്ത് ചെയ്യണം? ഈ 5 കാര്യങ്ങള്, 4 കാര്യങ്ങൾ ചെയ്താൽ 5ാമത്തെ കാര്യം തന്നെത്താനെ വരും. ചെയ്യണം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യ अनंत कोटि वैष्णव भक्तवृंद की जय। श्रील प्रभुपाद की जय। गुरुदेव की जय। निताई गौर प्रमानंदे। हरि हरि बोल। हरे कृष्ण. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? 12ാമത്തെ ക്വസ്റ്റ്യൻസ് നോക്കാനില്ല, അതുകൊണ്ട് നോക്കിയിട്ട് പറയാം. മധ്വാചാര്യരുടെ അഭിപ്രായത്തിൽ താഴെ പറയുന്നവയിൽ ഏതാണ് ആത്മീയ ഗ്രന്ഥങ്ങളുടെ ഗണത്തിൽ പെടുന്നത്? ഹരേ കൃഷ്ണ. ബീനു പ്രഭു പറഞ്ഞോളൂ പ്രഭു. ഹരേ കൃഷ്ണ. വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, രാമായണം, മഹാഭാരതം എന്നിവയെ അടിസ്ഥാനമാക്കി രചിച്ചവ. ശ്രീമദ് ഭാഗവതത്തെ കുറിച്ച് വേദവൃക്ഷത്തിന്റെ പക്വമായ ഫലം എന്ന് വിശേഷിപ്പിക്കാൻ കാരണം എന്ത്? ഹേമലത മാതാജി. അതെല്ലാ വേദാന്ത ദർശനങ്ങളുടെയും സർവസ്വമായതുകൊണ്ട്. സ്കന്ദപുരാണം അനുസരിച്ച് വൈഷ്ണവ സാഹിത്യങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ്? മിനി മാതാജി. അത് ഞാൻ പറയട്ടെ. ഭഗവാൻ നാരായണന്റെ നിത്യസാന്നിധ്യം ആഗ്രഹത്തിൽ ഉണ്ടാകും.
ആഗ്രഹത്തിൽ ഭഗവാന്റെ നിത്യ സാന്നിധ്യം ആഗ്രഹത്തിലുണ്ടായിരുന്നൊക്കെ വൈഷ്ണവ സാഹിത്യങ്ങൾ വീട്ടിൽ സൂക്ഷിച്ചാൽ തന്നെ ഭഗവാന്റെ നിത്യ സാന്നിധ്യം ഉണ്ടാവും. അപ്പൊ നമ്മൾ നിത്യവും ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാൻ ആരാധന ചെയ്യുകയാണെങ്കിലോ അപ്പൊ നമുക്കറിയാലോ അത് അത്രയും വിശേഷപ്പെട്ടതാണ് ഇതൊക്കെ. പത്മപുരാണത്തിൽ മഹാദേവൻ പാർവതി ദേവിയോട് പറയുന്നത് പ്രകാരം ഏറ്റവും ശ്രേഷ്ഠമായ ആരാധന ഏതാണ്? പ്രഭു പറഞ്ഞോളൂ സുരേഷ് പ്രഭു. വിഷ്ണുവിനെ ആരാധിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഭഗവാന്റെ ഭക്തന്മാരെ ആരാധിക്കുന്നത്. അപ്പൊ ഭഗവാൻ ആരാധിക്കുന്നതിനേക്കാളും പ്രധാനമാണ് എന്ത്? ഭഗവാന്റെ ഭക്തന്മാരെ ആരാധിക്കുന്നത്. ഭഗവാന്റെ ഭക്തൻ എന്ന് പറയണതല്ല ഭഗവാൻ ഇഷ്ടം, ഭക്തന്റെ ഭക്തനാന്ന് പറയുന്നതാണ് ഭഗവാൻ ഇഷ്ടം എന്ന് ഭഗവാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ആദ്യ പുരാണത്തിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്ന യഥാർത്ഥ ഭക്തന്റെ ലക്ഷണം എങ്ങനെയാണ്? അംബിക മാതാജി അടുത്തത് ഭക്തന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നു ഭഗവാന്റെ യഥാർത്ഥ ഭക്തന്മാര്. ബ്രഹ്മാണ്ഡ പുരാണം അനുസരിച്ച് മഥുര എന്ന പുണ്യഭൂമിയുടെ സ്പർശനം കൊണ്ട് ലഭിക്കുന്ന ഫലം എന്താണ്? ആശാറാണി മാതാജി. 3 ലോകങ്ങളിൽ തീർത്ഥാടനം നടത്തിയാൽ ലഭിക്കുന്ന പുണ്യം കിട്ടുന്നു അല്ലെ. കാർത്തിക മാസത്തിൽ അനുഷ്ഠിക്കുന്ന പ്രധാനപ്പെട്ട വ്രതം ഏതാണ്? ഭാനുമാതാജി. ഊർജവ്രതം, ദാമോദര വ്രതം. ഈ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അഭിപ്രായത്തിൽ ശ്രീമദ് ഭാഗവതം ആരിൽ നിന്നാണ് പഠിക്കേണ്ടത്? ബിന്ദുമാതാജി. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഭാഗവതർ എല്ലാം അറിയപ്പെടുന്നവരുടെ മുഖത്തു നിന്നും ആയിരിക്കണം പഠിക്കേണ്ടത്. ഭഗവാന്റെ തിരുനാമവും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് പത്മപുരാണം എന്ത് പറയുന്നു? വിജയലക്ഷ്മി മാതാജി. ഭഗവാന്റെ നാമവും വ്യത്യാസമാണ്. രണ്ടും പരിപൂർണ്ണമാണ്. 4 നിയാമക തത്വങ്ങളിൽ മഥുരയെ കുറിച്ച് എത്ര തവണ പരാമർശിക്കുന്നുണ്ട്? എത്രയാണ്? ഹരേ കൃഷ്ണ. 4 തവണ. 4 തവണ പറയുന്നുണ്ട്.